ആറ് ഏഴ് എട്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് കൗമാരം എന്ന വിഷയത്തിൽ ഒരു സെമിനാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല വിഷയങ്ങൾ തൊട്ടു പോകുന്നതിനൊപ്പം ചൈൽഡ് സെക്ഷുവൽ അബ്യൂസ് എന്ന വിഷയത്തെക്കുറിച്ചും ഞാൻ സംസാരിച്ചു. രണ്ടു പവൻ്റെ ഒരു സ്വർണമാല, ആ സ്വർണമാല ക്ലാസ്സിൽ എല്ലാ കുഞ്ഞുങ്ങളുടെയും മുൻപിൽ ഉയർത്തി കാണിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഈ മാല ആർക്കു വേണം? ആ ക്ലാസ്സിലെ ഏതാണ്ട് മുഴുവൻ കുട്ടികളും എഴുന്നേറ്റ് നിന്നു. പിന്നീട് ഞാൻ ആ മാലയിൽ കാറി തുപ്പുന്നതായി കാണിച്ചു. ഇനി ആർക്കു വേണം എന്ന് ചോദിച്ച ചോദ്യത്തിന് മുൻപിൽ എഴുന്നേറ്റ് നിന്നവരിൽ പകുതി പേർ ഇരുന്നു. വീണ്ടും പകുതിയോളം കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവർക്കിപ്പോഴും ഈ മാല ആവശ്യമുണ്ട്. ഞാനൊരു ചെറിയ പ്ലാസ്റ്റിക് ബോക്സ് എടുത്ത് കാണിച്ചു. ഈ ബോക്സിൽ എൻ്റെ വീട്ടിലെ നായക്കുട്ടിയുടെ അപ്പിയാണ് എന്ന് പറഞ്ഞു. ആൻഡ് അടുത്ത മിനിറ്റിൽ ഈ സ്വർണമാല, രണ്ടു പവൻ്റെ ഈ സ്വർണമാല ഞാൻ ഈ അപ്പിയിലിട്ട് കുഴയ്ക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞു. അതിനുശേഷം ആർക്കാണ് ഈ മാല ആവശ്യം എന്ന ചോദ്യത്തിന് മുൻപിൽ എഴുന്നേറ്റ് നിന്ന സകല കുഞ്ഞുങ്ങളും ഇരുന്നു, ഒരു പെൺകുട്ടിയെ ഒഴിച്ച്. ഞാൻ ആ കുഞ്ഞിനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിനക്കിപ്പോഴും ഈ മാല ആവശ്യം? അവളുടെ ഉത്തരം, ഒരു പക്ഷേ ഞാൻ അരമണിക്കൂർ ആ ക്ലാസ്സിൽ ലെക്ചർ ചെയ്യുന്നതിലും വളരെ ഇഫക്റ്റീവായി അവളുടെ സുഹൃത്തുക്കളുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടാകും എന്ന് എനിക്ക് ഉറപ്പാണ്. അവൾ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു, എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാലും ഒരു സോപ്പ് വെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ കഴുകി വൃത്തിയാക്കിയാൽ ആ സ്വർണമാലയുടെ മൂല്യം അങ്ങനെ തന്നെ നിലനിൽക്കും എന്ന്.